ലോകത്തിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ടു കഴിഞ്ഞിരുന്ന ആ നിഗൂഢ രാജ്യത്തിന്റെ വാതിലുകൾ വീണ്ടും തുറക്കുന്നു. COVID-19 മഹാമാരിയെ തുടർന്ന് 2020 നിർത്തിവെച്ച ചൈന ഉത്തര കൊറിയ പാസഞ്ചർ ട്രെയിൻ സർവീസ് നീണ്ട 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പുനരാരംഭിക്കുകയാണ്. ഈ വ്യാഴാഴ്ച മുതൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങുമെന്ന് ഔദ്യോഗിക ട്രാവൽ ഓപ്പറേറ്റർമാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. പാൻഡമിക് കാലത്ത് അടച്ചുപൂട്ടിയ അതിർത്തികൾ സാവധാനം പഴയ പടിയാകുന്നതിന്റെ നിർണായക സൂചനയാണിത്. ട്രെയിൻ ഓടിത്തുടങ്ങിയെങ്കിലും എല്ലാവർക്കും കിം ജോങ് ഇന്നിന്റെ മണ്ണിലേക്ക് ഉടൻ യാത്ര ചെയ്യാൻ കഴിയില്ല. നിലവിൽ വിനോദസഞ്ചാരികൾക്ക് ഈ സേവനം ലഭ്യമാക്കിയിട്ടില്ല. ഉത്തര കൊറിയയിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയ ചൈനക്കാർക്കും വിദേശത്തുള്ള പഠനം കഴിഞ്ഞ് മടങ്ങുന്ന ഉത്തര കൊറിയൻ പൗരന്മാർക്കും മാത്രമാണ് ഇപ്പോൾ യാത്ര ചെയ്യാൻ അനുമതിയുള്ളത്. ചൈനയിലെയും അതിർത്തി നഗരമായ ഡാൻഡോങ്ങിലെയും ടിക്കറ്റ് കേന്ദ്രങ്ങളിൽ ബുക്കിംഗ് നിരക്ക് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഉത്തര കൊറിയ ഇപ്പോൾ അതിർത്തികൾ തുറക്കുന്നത്? ഉത്തരം ലളിതമാണ്: മാറുന്ന ആഗോള സാഹചര്യം. യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ റഷ്യയുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ച ഉത്തര കൊറിയ കഴിഞ്ഞ വർഷം റഷ്യയുമായുള്ള വിമാന ട്രെയിൻ സർവീസുകൾ പുനഃസ്ഥാപിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ചൈനയുമായുള്ള റെയിൽ ഗതാഗതവും തുറന്നിരിക്കുന്നത്. തന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഖ്യകക്ഷിയായ ചൈനയെ അകറ്റി നിർത്താൻ കിമ്മിന് കഴിയില്ലെന്ന യാഥാർത്ഥ്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതിർത്തി സുരക്ഷയും നിയന്ത്രണങ്ങളും ഇപ്പോഴും കർശനമായി തുടരുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചത് ശുഭസൂചനയാണ് ട്രാവൽ ഏജൻസികൾ കാണുന്നത്. വൈകാതെ ടൂറിസം മേഖല കൂടി തുറന്നാൽ വിമാനയാത്രയ്ക്ക് മികച്ചൊരു ബദലായി ഈ റെയിൽ സർവീസ് മാറും. ചൈനയിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വീണ്ടും ഉത്തര കൊറിയയിലേക്ക് ഒഴുകുന്ന കാലം ദൂരെയല്ല. അതിർത്തികൾക്കപ്പുറം പുതിയ സൗഹൃദങ്ങളും സാമ്പത്തിക ബന്ധങ്ങളും കെട്ടിപ്പടുക്കാനുള്ള ഉത്തര കൊറിയയുടെ ശ്രമം പശ്ചിമേഷ്യയിലും കിഴക്കൻ ഏഷ്യയിലെയും അധികാര സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം അതിർത്തി കടന്നെത്തുന്ന ഈ ആദ്യ ട്രെയിൻ ലോക രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിടുമെന്ന് ഉറപ്പാണ്.